കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഞാൻ ശ്രീലത 8:30 ക്ലാസ്സിന് കയറുന്നതാണേ. അതിപ്പോ ഞാൻ ഇന്ന് വേറൊരു ക്ലാസ് ഉള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ ഈ ടൈമിന് കയറുവാണ്. ശ്രീലത. ഓക്കെ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് പറഞ്ഞാൽ മതിട്ടാ. മാതാജിയുടെ മെന്റർ അടുത്തോ അഡ്മിന്റെ അടുത്തോ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. നമ്മള് ഇന്ന് 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് 8ാമത്തെ അധ്യായാണ് പരമപദ പ്രാപ്തി. 2ാമത്തെ ഭക്തിയോഗത്തിലാണ് ഇപ്പൊ നമ്മള് നടക്കുന്നത്. ഇന്നലെ നമ്മൾ അധ്യായം കണ്ടു, ഭക്തിയോഗത്തിലെ ജ്ഞാന വിജ്ഞാന യോഗം. അതില് കുറെ കാര്യങ്ങൾ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ. ഭഗവാൻ 3 പുരുഷാവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ പിന്നെ മൂഢന്മാരെ കുറിച്ച്, ഭഗവാൻ ആരാധിക്കുന്നവരെ കുറിച്ചും ആരാധിക്കാത്തവരെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഇനി നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ 8ാമത്തെ അധ്യായത്തില് പരമപദ പ്രാപ്തി, അതാണ് 8ാമത്തെ അധ്യായം. അപ്പൊ അതില് 7ാമത്തെ അധ്യായത്തിൽ ലാസ്റ്റ് പറയുന്ന ശ്ലോകം അർജുനനോട് ഭഗവാൻ പറയുന്ന സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യാവിത്തു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ശ്ലോകത്തുമ്മലാണ് അർജുനന് സംശയം വന്നിട്ട് അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് നമ്മൾ 8ാമത്തെ അധ്യായം തുടങ്ങുന്നത്. പരമപദ പ്രാപ്തി അധ്യായം 8 തുടങ്ങുന്നത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളെ അധ്യായം 8 പരമപദപ്രാപ്തി. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ ആരാണോ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്നത് അവർക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനും ബ്രഹ്മഭാവത്തെ പ്രാപിക്കാനും സാധിക്കും. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ഗുണങ്ങളെ ത്രിഗുണങ്ങളെ മറികടക്കാനും ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി വേണം എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട
എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. പുരുഷോത്തമ എന്നാണ് ഭഗവാൻ ഇവിടെ വിളിക്കുന്നത്. പുരുഷോത്തമ, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ആ പുരുഷോത്തമനോട്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് ചോദിക്കുകയാണ് എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മമെന്നും ഭൗതിക പ്രപഞ്ചമെന്നും പറയപ്പെടുന്നത് എന്താണ് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അതേട്ടൻ ഒരു വഴിക്ക് പൊയ്ക്കാണ്. അതിയജ്ഞകഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? ഇവിടെ എന്താ ചോദിക്കുന്നത്? യജ്ഞദേവത ആരാണ്? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? പിന്നെ ഈ ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ എങ്ങനെയാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നത്? അപ്പൊ ഇവിടെ ചോദിക്കുന്നത് യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? ഭഗവാൻ എങ്ങനെ അറിയാൻ സാധിക്കും എന്നാണ് അർജുനൻ ചോദിക്കുക. അപ്പൊ രണ്ട് കാര്യങ്ങൾ, രണ്ട് രീതിയിലാണ് അർജുനൻ ചോദിക്കുന്നത്. ചോദിച്ചു ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ് എന്നാണ് ഒന്ന് ചോദിക്കുന്നത്. അടുത്തതിൽ ചോദിക്കുന്നത് എന്താണ്? ഈ മധുസൂദന ചോദിക്കാണ് യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ ഈ യജ്ഞദേവത എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മരണവേളയിൽ ഭഗവാൻ എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? ഇത്രയും കാര്യങ്ങളാണ് അർജുനന് അറിയേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഭഗവാൻ പറയുന്നത് അവിനാശിയും അതീന്ദ്രിയനുമായിട്ടുള്ള ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അപ്പൊ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി ആണെന്ത്? അധ്യാത്മം എന്ന് പറയപ്പെടുന്നത്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന് വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ത്? കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇവിടെ ഭഗവാൻ ഫസ്റ്റ് പറഞ്ഞ എന്താണ്? ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവാണ് എന്ത്? ബ്രഹ്മം. അപ്പൊ ബ്രഹ്മത്തിന് വേറൊരു, ആത്മാവിന് വേറൊരു പേര് പഠിക്കാണ് നമ്മളിവിടെ എന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ഒരിക്കലും നശിക്കാത്ത ആത്മാവ്, അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവാണ് എന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്തെന്നറിയപ്പെടുന്നു? അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് എന്ത്? അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ ജീവാത്മാക്കളുടെ ഈ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എന്ത് പറയുന്നു? കാമ്യകർമ്മങ്ങൾ, കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 3 കാര്യങ്ങളെ പറഞ്ഞത്. ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അധ്യാത്മം എന്ന് പറയുന്നു. ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെ കർമ്മം എന്ന് പറയുന്നു. ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മമെന്നും ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മമെന്നും ആ ശരീരം നിലനിർത്താൻ വേണ്ടി, ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെ കാമ്യകർമ്മങ്ങൾ എന്നും പറയുന്നു. ഇനി ഇവിടെ അടുത്തതിൽ എന്താ പറയണത്? അതിഭൂതം ക്ഷരോഭാവ പുരുഷാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാംവര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണളുരുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞനെന്നും അറിയപ്പെടുന്നു. അപ്പൊ ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ എന്തെന്ന് പറയുന്നു? അതിഭൂതം എന്ന് പറയുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയാണ് എന്തെന്നറിയപ്പെടുന്നത്?
അതിഭൂതം എന്നറിയപ്പെടുന്നത്. പ്രത്യക്ഷ പ്രപഞ്ചം, ഭൗതിക പ്രകൃതി അതിഭൂതം എന്നറിയപ്പെടുന്നു. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അതിയജ്ഞനെന്നും പറയപ്പെടുന്നു. അപ്പോ എന്താ പറയുന്നത്, ശരീരം കൈക്കൊണ്ടിൽ ശ്രേഷ്ഠനായവന്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. എല്ലാ ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് എന്തറിയപ്പെടുന്നത്, അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. ഇവിടെ മനസ്സിലായി. അതിഭൂതം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ദൈവം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. ഭഗവാനെയാണ് എന്ത് പറയുന്നത്, അതിയജ്ഞൻ എന്ന് പറയുന്നത്. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യപ്രയാതി സമദ്ഭാവം യാത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഇവിടെ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവന് എന്ത് സാധിക്കും, ഭഗവാന്റെ ഭാവത്തെ ഉടനെ തന്നെ പ്രാപിക്കുമെന്ന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് നമ്മൾ ഭഗവാനെ ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും, നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞാൽ, നമ്മൾ മരണസമയത്ത് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ, ശരീരം വെടിയുന്നതെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെയാണ് നമ്മൾ ദേഹത്യാഗം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഉടനെ തന്നെ എന്ത് സാധിക്കും, ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. സ്മരണ എന്ന വാക്കിവിടെ പ്രധാനമാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പരമപാവനനാണ്. അതേപോലെ തന്നെ നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും ആരാണ്, പരമപാവനരാണ്. അപ്പൊ സ്മരണ എന്ന വാക്കിവിടെ പ്രധാനപ്പെട്ടതായിട്ടാണ് പറയുന്നത്. കാരണം എന്താണ്, നമ്മൾ ഭഗവാനെ ഓർക്കുക. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് സ്മരണ സാധ്യമല്ല. അപ്പൊ നമ്മള് കൃഷ്ണാവബോധ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാതെ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവൻ, നമ്മള് ഭഗവാന് സേവനം ചെയ്യാതെ കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല, പവിത്രത ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കില്ല, ഭഗവാന്റെ സ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യണം, ജീവിതത്തിന്റെ ആദ്യഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് തന്നെ. അപ്പൊ നിര്യാണ വേളയിൽ നമുക്ക് വിജയം വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം, ഭഗവാന്റെ സ്മരണ നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ എന്ത് ശീലിക്കണം, കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, മരണസമയത്ത് നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ സ്മരണ നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം മുതൽ തന്നെ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമ്മൾ ശീലിച്ചു കൊണ്ടിരിക്കണം. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിക്കുന്നത്. അപ്പൊ വൃക്ഷത്തെ പോലെ നമ്മൾ സഹനശക്തി ഉള്ളവരായിരിക്കണം. അപ്പൊ എന്ത് പറയുന്നത്, ഇവിടെ നമ്മൾ എന്തും സഹിക്കാനുള്ള ശക്തി നമുക്ക് ഉണ്ടാവണം. കാരണം ഹരേ കൃഷ്ണ നാമം ജപിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പല തരത്തിലുള്ള വിഘ്നങ്ങൾ നമുക്ക് നേരിട്ടേക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാം സഹിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപം തുടരന്നെ വേണം. അപ്പൊ നമ്മൾ നാമജപം തുടങ്ങുമ്പോൾ പല തരത്തിലും നമുക്ക് എന്ത് സംഭവിക്കും, വിഘ്നങ്ങൾ സംഭവിക്കും, തടസ്സങ്ങൾ വരാം. പക്ഷെ നമ്മൾ അതിനെ സഹനശക്തി, നമുക്ക് എന്തുണ്ടാവണം, സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. നമുക്ക് സഹനശക്തി ഉണ്ടാകണം. എന്നിട്ട് നമ്മൾ നാമജപം തുടർന്നുകൊണ്ടേ പോരുമ്പോ നമ്മുടെ എന്ത് സംഭവിക്കും, അതിന്റെ പ്രയോജനം നമുക്ക് എവിടെ അനുഭവപ്പെടും, ആ കൃഷ്ണാവബോധത്തില് ആ പ്രയോജനം നമുക്ക് തികച്ചും ആ ജീവിതത്തിന്റെ അവസാനത്തിൽ നമുക്ക് അനുഭവപ്പെടും. നാമജപം തുടർന്നുകൊണ്ടേ പോകാം. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും വിഘ്നങ്ങൾ ഉണ്ടായാലും നമ്മൾ നാമജപം തുടർന്നുകൊണ്ടേ പോകുമ്പോ അതിന്റെ പ്രയോജനം നമുക്ക് എവിടെ കിട്ടും, ജീവിതത്തിന്റെ അവസാനം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും.
യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തെ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ ഒരാൾ മരണവേളയിൽ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇവിടെ പറയുന്നത് എന്തിനെ കുറിച്ചാണോ ഒരാള് സ്മരിക്കുന്നത്, ഒരാൾ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കും, അതിനെ പ്രാപിക്കുന്ന പറഞ്ഞ നമ്മള് മരണസമയത്ത് എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ് നമ്മൾ അതായിട്ട് മാറുന്ന പറഞ്ഞത്, നമ്മള് അതിനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ മരണസമയത്ത് നമ്മളെ എന്താ പറയാ സ്മരണയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ എന്താണോ മരണസമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതായിട്ട് മാറും, അല്ലെങ്കിൽ അതിനെ പ്രാപിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ മരണത്തിന്റെ നിർണായക നിമിഷത്തില് എന്താ നടക്കുന്നതെന്നാണ് അവിടെ പറയുന്നത്. കൃഷ്ണ സ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തില്ല. അപ്പൊ നമ്മൾ കൃഷ്ണ സ്മരണയോടെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ശരീരം വെടിയുന്നതെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ഭഗവാന്റെ അതീന്ദ്രിയ പദം, ഭഗവാന്റെ പരമപദം പോകാനായിട്ട് നമുക്ക് സാധിക്കും. നേരെ മറിച്ച് മറ്റെന്തെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമുക്ക് ഈ അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഈ ജന്മത്തിൽ സാത്വികമായ ഭാവത്തോടു കൂടി ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമാണ് ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മള് നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അന്ത്യവേളയിലും ലാസ്റ്റ് സമയത്ത് നമുക്ക് എന്ത് സാധിക്കും, ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. അപ്പൊ നമ്മൾ അതിനെ സഹായിക്കുന്നത് എന്താണ്, നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് അങ്ങനെയുള്ളവർക്ക് നമുക്ക് എന്താണ്, അടുത്തൊരു ജന്മം നമുക്ക് ഭൗതിക ദേഹമല്ല ആത്മീയമായ ദേഹമായിരിക്കും, ആധ്യാത്മിക ദേഹം നമുക്ക് കിട്ടും. നമ്മൾ എന്താ ചെയ്യേണ്ടത്, നിരന്തരമായിട്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ആ നാമജപമാണ് നമുക്ക് ആ മരണവേളയിൽ നമ്മുടെ മനോഭാവത്തെ ശരിയായ വഴിക്ക് നയിക്കാനുള്ള ഉത്തമമായ മാർഗമെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇവിടെ ഒരു കഥ പറയാണ്, ഭരത മഹാരാജാവിന്റെ ഒരു കഥയാണ് നമ്മളിവിടെ പറയുന്നത്. മരണസമയത്ത് എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുന്നു പറഞ്ഞു നമ്മള്. അപ്പോ ഇവിടെ ഭരത മഹാരാജാവിന്റെ ഒരു കഥ, പ്രധാനമായിട്ടും അദ്ദേഹം എന്താ പറഞ്ഞ രാജാവ് ശ്രേഷ്ഠനായിട്ടുള്ള ഒരു രാജർഷിയും കൂടിയായിരുന്നു. ഭാരതവർഷം എന്ന പേരിന് ആധാരമായിട്ടുള്ള അദ്ദേഹം കാരണം കൊണ്ടാണ് ഭാരതവർഷം എന്നൊരു പേര് കൂടി കിട്ടിയിട്ടുള്ളത്. അപ്പൊ രാജർഷി ആയിട്ടുള്ളൊരു രാജാവായിരുന്നു. ഋഷഭദേവന്റെ 100 പുത്രന്മാരിൽ മൂത്തവനായിരുന്നു ഈ ഭരത മഹാരാജാവ്. ധർമ്മിഷ്ഠതയോടെ രാജ്യം ഭരിച്ചൊരു രാജാവാണ്. അദ്ദേഹത്തിന്റെ ഭരണ സമയത്ത് ഈ ഭൂപ്രദേശം മുഴുവനും ഭാരതവർഷം എന്നാണ് അറിയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്രയും സ്നേഹത്തോടെ പ്രജകളെ പരിപാലിക്കുക. അങ്ങനെ ലാസ്റ്റ് അദ്ദേഹം വാനപ്രസ്ഥത്തിന്റെ സമയം എത്തിയപ്പോ രാജ്യവും മക്കളെയും എല്ലാം രാജ്യവും മക്കളും എല്ലാതും വിട്ട് അദ്ദേഹം എന്തിനു പോകാണ്, വാനപ്രസ്ഥത്തിലേക്ക് കടക്കാണ്. അപ്പൊ തപസ്സിനായിട്ട് അദ്ദേഹം പോകാണ്. അങ്ങനെ ആശ്രമത്തിൽ പോയിട്ട് കാട്ടിൽ ആശ്രമത്തിൽ പോയിട്ട് താമസിച്ച് തപസ് അനുഷ്ഠിക്കുന്നതിനിടയില് ഒരു ദിവസം അദ്ദേഹം രാവിലെ നദീതീരത്ത് പോകുമ്പോ അവിടെ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ ഒരു സിംഹത്തിന്റെ നിന്ന് രക്ഷപ്പെട്ടിട്ട് വന്നത് കാണാണ്. അങ്ങനെ ആ സിംഹഗർജനത്തിന്റെ കേട്ടിട്ട് ആ മാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മാൻ പ്രസവിക്കുകയാണ്. അങ്ങനെ പ്രസവിച്ചു. ആ കുഞ്ഞ് വെള്ളത്തിൽ വീണു. പക്ഷെ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ഭരത മഹാരാജാവ് രക്ഷപ്പെടുത്തി ആ മാൻകുട്ടിയെ രക്ഷിച്ചു. പക്ഷെ ആ തള്ളമാൻ ചത്തുപോയി. പക്ഷെ പിന്നെ അദ്ദേഹം ഈ മാൻകുട്ടി അവിടെ ഉപേക്ഷിക്കാതെ അതിനെ കൊണ്ട് എവിടേക്ക് പോരും, ഈ ആശ്രമത്തിലേക്ക് പോരും. പിന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ എന്തിലായിട്ട് മാറി, ഈ മാൻകുട്ടിയിലായിട്ട് മാറി. തപസ് ഇതിൽ നിന്നൊക്കെ മാറി ഫുള്ള് അതിന് ഭക്ഷണം കൊടുക്കുക, അതിനെ സംരക്ഷിക്കുക, അതിന് കാര്യത്തിന് മാത്രമായിട്ട് മാറി. ആരുടെ ചിന്ത, ഈ രാജാവിന്റെ ചിന്ത. അപ്പൊ മരിക്കാൻ അദ്ദേഹത്തിന്റെ ചിന്ത. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞെന്താണ്, നമ്മൾ എന്തിനെ കുറിച്ചാണോ മരണസമയത്ത് ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുന്നു പറഞ്ഞു അല്ലെ. അങ്ങനെ ഇദ്ദേഹം
എന്താണ് എപ്പോഴും ഈ മാൻകുട്ടിയെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മരണ സമയത്തും അദ്ദേഹത്തിന് എന്താണ് ഒരു ദിവസം മാൻകുട്ടിയെ കാണാണ്ടാകാണ്. അങ്ങനെ ഈ മാൻകുട്ടിയെ അന്വേഷിച്ച് പോകുമ്പോൾ ഒരു കുഴിയിൽ വീണിട്ട് അദ്ദേഹം മരിക്കുകയാണ്. അപ്പൊ മരണ സമയത്തും അദ്ദേഹം ആരെയാണ് വിളിക്കുന്നത്? ഈ മാനിനെയാണ് വിളിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഓട്ടോമാറ്റിക്കലി എന്തായി മാറും? അടുത്ത ജന്മം അദ്ദേഹം ഒരു മാനായിട്ട് ജന്മമെടുത്തു. അങ്ങനെ മാനായിട്ട് ജനിച്ചു പക്ഷെ കുറെ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള രാജാവാണ് അല്ലെ. അപ്പൊ അദ്ദേഹം അതുകൊണ്ട് തന്നെ ഈ മാനിനെ തന്റെ പൂർവ്വജന്മത്തിൽ തനിക്ക് പറ്റിയ, കാരണം മനുഷ്യനായിരുന്നു എന്നിട്ട് മാനായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ പൂർവ്വജന്മത്തിൽ തനിക്ക് പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കി അദ്ദേഹം എന്താണ് പൂർവ്വജന്മത്തിൽ മനസ്സിലായിട്ട് ഈ മാനായിട്ട് ജന്മം എടുത്ത് വന്നപ്പോ ഇദ്ദേഹം ഈ മാൻ എന്താണ് ഈ ആശ്രമത്തിൽ തന്നെ നിൽക്കാണ്. അവിടെ മറ്റുള്ളവര് ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പൊ ആ പുണ്യ സ്ഥലമാണുള്ളത്, അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പാപമുക്തി നേടി അദ്ദേഹം അടുത്തൊരു ജന്മം നേടാണ്. ആ ജന്മം നേടുമ്പോ ബ്രാഹ്മണ കുലത്തില് ജഡഭരതനായിട്ടാണ് ആര് ജനിക്കുന്നത്? ഈ രാജാവ് ജനിക്കുന്നത്. ലോകകാര്യങ്ങൾ ഒട്ടും താല്പര്യമില്ലാതെ ഒരു ഭ്രാന്തനെ പോലെയാണ് അദ്ദേഹം നടന്നത്. ഒരു പരമജ്ഞാനിയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് എന്ത് സാധിക്കാണ്? ഈ സംസാര ബന്ധനത്തിൽ നിന്നൊക്കെ മുക്തി നേടി മോക്ഷം പ്രാപിക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിക്കും. അപ്പൊ നമ്മള് മരണസമയത്ത് എന്താണ് ചിന്തിക്കുന്നത്, ഓട്ടോമാറ്റിക്കലി നമ്മൾ അതായിട്ട് മാറുന്നതാണ് നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്തത്, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാ പറയണത്? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുത്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർപ്പിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായി യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികളിൽ നീ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ നീ എപ്പോഴും എന്നെ ഓർക്കണം. നീ യുദ്ധം നിന്റെ കർമ്മം, നീ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം എന്താണോ അത് നീ നിർവഹിക്കുക. അങ്ങനെ നീ നിന്റെ കർമ്മങ്ങൾ എനിക്ക് അർപ്പിച്ചും നിന്റെ മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. അപ്പൊ അർജുനനോട് പറയുന്ന ഉപദേശം ഈ അർജുനന് വേണ്ടി മാത്രം പറയുന്നതല്ല, ഈ ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു ഉപദേശം തരുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങള് അതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. എല്ലാവരും എന്ത് വേണം? നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ചെയ്യാം. നമ്മള് ഈ ചെയ്യുന്ന പ്രവർത്തികള് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന പ്രവർത്തികൾ നമ്മൾ ചെയ്യുകയും വേണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മഹാമന്ത്രം ജപിക്കുക. അതും ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവത് സ്മരണ പുലർത്തി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭൗതികമായ കൽമഷങ്ങളൊന്നും നമ്മളെ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള കൽമഷങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ആ ലോകത്തിലേക്ക് എത്താം, പരമമായ ഭഗവത് ധാമത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിനാം പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണ് ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ പരമപുരുഷനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, അല്ലയോ പാർത്ഥ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ഭഗവാനെ ധ്യാനിക്കണം, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ മനസ്സിൽ സ്മരിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും അയാൾക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കവിയും പുരാണ മനുശാസിതാര മനോരണീയാം സമനുസ്മരത്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ, ആദി പുരുഷനാണ് ഭഗവാൻ, സർവനിയന്താവാണ് ഭഗവാൻ, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ്. അപ്പം എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ, ആദി പുരുഷനാണ് ഭഗവാൻ,
സർവ നിയന്താവ്, സകല എല്ലാവരുടെ നിയന്താവാണ് ഭഗവാൻ. അതുപോലെ തന്നെ സകലതിന്റെയും പരിപാലകൻ, എല്ലാവരെയും പരിപാലിക്കുന്നവനും അണുവിനേക്കാൾ അണുവിനേക്കാളും ഏറ്റവും ചെറുതാണ്. ഭൗതികമായ അനുമാനങ്ങൾക്ക്, നമ്മുടെ അനുമാനങ്ങൾക്കെല്ലാം അതീതനാണ്. അചിന്ത്യ രൂപം, നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ രൂപം. അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. പിന്നെ വന്നിട്ട് ആദിത്യ തേജസ്വിയായ വ്യക്തി, അപ്പൊ ആദിത്യ തേജസ്വിയാണ്. ആദിത്യം എന്ന് വെച്ചാൽ സൂര്യ തേജസ്സോട് കൂടിയത്. അത്രയും തേജസ്സുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആര് ധ്യാനിക്കേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. മാത്രമല്ല ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ എന്നിവിടെ പറഞ്ഞുതരാണ്. എല്ലാ ദേവതമാരും എല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവരും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്ത യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേച്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായിട്ടും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ടുകൊണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? നമ്മുടെ രണ്ട് പുരികത്തിന്റെ നടുക്ക് ആ സെന്ററിൽ നമ്മള് പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതായത് യോഗികൾക്കൊക്കെ സാധിക്കുന്ന കാര്യമാണ്. നമുക്ക് നല്ലൊരു സമയം, നമുക്ക് ഇന്ന സമയത്ത് മരിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ മനസ്സിലാക്കുന്നവർക്ക് അവരെന്ത് ചെയ്യണം? അങ്ങനെ ഒരു സമയം തെരഞ്ഞെടുത്ത് അവർ ആ സമയത്ത് എന്ത് ചെയ്യാണ്? ഭ്രൂമധ്യത്തില് നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് പരമപദം പോകാനായിട്ട് ശ്രമിക്കുന്നവര് യോഗയിലൂടെയൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് അജാമിളന്റെ കഥയാണ്, നമുക്ക് ലാസ്റ്റ് പറയാം. അനന്യചേതാ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പോ ഇവിടുത്തെ പറഞ്ഞ നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം, നിരന്തരം നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അങ്ങനെ സ്ഥിരചിത്തതയോടെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യോഗാനിഷ്ഠനായിട്ടുള്ള വ്യക്തിക്ക് എന്താണ്? ഭഗവാൻ എപ്പോഴും സുപ്രാപ്യനായിരിക്കും. ഭഗവാൻ അവർക്ക് പ്രാപ്യനായിരിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ അവിടെ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. ഇവിടെ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചിട്ടുള്ള മഹാത്മാക്കള് അവര് എങ്ങനെയാണ്? പരിപൂർണത നേടിയവരായത് കൊണ്ട് തന്നെ അവർക്ക് എവിടേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല? ദുഃഖപൂർണവും അസ്ഥിരവുമായിട്ടുള്ള ഈ ലോകത്തിലേക്ക്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയം അശാശ്വതം എന്ന് പറയുന്നത് ദുഃഖാലയമാണ് ഈ ഭൗതിക ലോകം. ആ ദുഃഖാലയത്തിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തില് ഏറ്റവും മുകളിലാണ് എന്ത്? ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകം മുതല് ഏറ്റവും താഴ്ന്നത് അധമമായിട്ടുള്ള ലോകമായിട്ടുള്ള എല്ലാ ലോകത്തിലും എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാതും. അപ്പൊ അങ്ങനെ ഭഗവാന്റെ പദത്തിൽ എത്തിക്കഴിഞ്ഞാലാണെങ്കിലോ അവർക്ക് പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ ഈ ഭൗതിക ലോകം എന്നാൽ ദുഃഖം നിറഞ്ഞു തന്നെയാണ്. പക്ഷെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി ഭഗവാന്റെ ധാമം എങ്ങനെയാണെന്ന് ഭഗവാൻ പറയുന്നത്, അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തേ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതുമാണ് എന്റെ ധാമം. ഭഗവാന്റെ ധാമം എങ്ങനെയാണ്?
വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നത്. പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതാണ് ആരുടെ ധാമം? ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. അപ്പൊ വേദാന്തികള് അവ്യക്തം എന്ന് പറയും, അക്ഷയം എന്ന് പറയും, പിന്നെ പരമമായ പ്രാപ്യസ്ഥാനമാണ്. ഒരിക്കൽ എത്തിച്ചേർന്നാല് പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിധിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനമായ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യുന്നു. അപ്പൊ വേദപഠനം, ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാല് നമ്മള് വേദപഠനം ചെയ്യുന്നതും പിന്നെ അതുപോലെ തന്നെ യജ്ഞങ്ങൾ ആചരിക്കുന്നതും ദാനം ചെയ്യുക, കാമ്യകർമ്മങ്ങൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്താണ്? നമുക്ക് കിട്ടും. എന്ത് ചെയ്താൽ തന്നെ? ഭക്തിമാർഗം സ്വീകരിച്ചാൽ തന്നെ. ഭക്തിമാർഗം സ്വീകരിച്ചാൽ തന്നെ വേദപഠനം ചെയ്യുന്നതും യജ്ഞാചരണം ചെയ്യുക, ദാനം ചെയ്യുക, കാമ്യകർമ്മങ്ങൾ ചെയ്യുക, ഇതുകൊണ്ട് നമുക്ക് കിട്ടേണ്ട ഗുണങ്ങൾ നമുക്ക് എവിടെയും കിട്ടും? ഭക്തിമാർഗം സ്വീകരിച്ചാൽ കിട്ടും. പിന്നെ വേറെ എന്തുകൂടി കിട്ടും? ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഒരു ഭക്തന് ലഭിക്കും. കൂടാതെ അവസാനം അയാൾക്ക് എന്ത് സാധിക്കും? സനാതനമായ പരമധാമത്തിലെത്താനും സാധിക്കും. ഭഗവാന്റെ പരമധാമത്തെ പ്രാപിക്കാനായിട്ട് പിന്നെ അയാൾക്ക് സാധിക്കുകയും ചെയ്യും. ആ വ്യക്തിക്ക് എത്താൻ സാധിക്കും. ഭഗവാന്റെ പരമധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഈ ഭക്തിമാർഗം, ഭക്തിയോഗത്തിലൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലവും കിട്ടും. കൂടാതെ നമുക്ക് എന്തും കൂടി സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും നമുക്ക് സാധിക്കും. നാമജപം, ഭാഗവത ശ്രവണം, പിന്നെ ഭഗവത്ഗീത ശ്രവണം, ഇതൊക്കെ നമുക്ക് എന്താണ്? ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഭക്തി മാർഗത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നാണ് കൃഷ്ണാവബോധത്തിന്റെ മഹാനോഹാരിത. അപ്പൊ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? 4 ആശ്രമ വ്യവസ്ഥകളിലെ എല്ലാ കർക്കശമായിട്ടുള്ള വ്രതങ്ങളും പിന്നിട്ട് കളയാമെന്നാണ് ഇതിന്റെ പ്രത്യേകത, കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിപ്പോ ഫസ്റ്റത്തെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥ, സന്യാസം, നമുക്ക് അതിലിപ്പോ ബ്രഹ്മചര്യം കഴിഞ്ഞിട്ട് നമുക്ക് നേരെ എങ്ങോട്ട് കടക്കാൻ സാധിക്കും? സന്യാസത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗൃഹസ്ഥം, അതിലിങ്ങനെ കടക്കാം. കാരണം എന്താണ്? ഭഗവത് സേവനത്തില് മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ്? നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണത്തിലുള്ളതായിരിക്കും. നമുക്ക് അപ്പൊ അതിലെ നിയമങ്ങൾ ബാധിക്കാതെ, നമ്മൾ ചിന്തിക്കാതെ തന്നെ നമുക്ക് ഇതിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഭക്തന്മാരുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമ, രൂപ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാം. അപ്പൊ നമ്മള് ഭക്തന്മാരുള്ള സഹവാസം തുടർന്നു കൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്തിനുള്ള അവസരം കിട്ടാണ്? ഭഗവാനെ സേവിക്കാനുള്ള അവസരം കിട്ടുന്നതാണ്. ഈ സേവന കർമ്മം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ നാമരൂപ ഗുണലീലകള്, ഇതിനെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകളൊക്കെ നമുക്ക് മാറിക്കിട്ടും. കാരണം നമുക്കൊരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ, ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം കിട്ടിക്കഴിഞ്ഞാൽ, പരസ്പരം സംസാരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ ഭഗവാനെ കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കിട്ടും. ഇങ്ങനെ ഒഴിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ ആ ഭക്തന് എന്ത് സാധിക്കും? പഠനത്തിലും മികച്ചത് തികച്ചും മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ ഭക്തനെ നന്നായിട്ട് മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിനെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ ഗീതാ പഠനത്തിൽ നമുക്ക് ആനന്ദം വളരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? കൃഷ്ണാവബോധം അനുഭവപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഉച്ചകോടിയിൽ എത്താന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വരും? ഭഗവാനിൽ പരമപ്രേമം ഉളവാക്കും, പ്രേമഭാവത്തിൽ നമുക്ക് വരും. അപ്പൊ ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് നമുക്ക് എന്ത് വരുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഒരു ഭക്തന് പ്രവേശനം കിട്ടുന്നത്. പ്രേമഭാവത്തിൽ എത്തുമ്പോഴാണ് ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് എന്ത് ഉള്ളത്? ശാശ്വതമായിട്ടുള്ള ആനന്ദം കിട്ടുന്നത് എവിടെയാണ്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലാണ് ശാശ്വതമായി ആനന്ദം അനുഭവിക്കുന്നത്.
ഇനി ഗോപീചന്ദനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലുള്ള ഒരു മണ്ണിനെയാണ് എന്ന് പറയുന്നത് ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. അപ്പൊ ഗോപീചന്ദനം ധരിച്ചാൽ നമ്മൾ എന്ത് സമീപിക്കില്ല? ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. പിന്നെ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന വ്യക്തിക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാ തരത്തിലുള്ള കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന വ്യക്തിക്ക് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ആർക്ക് സാധിക്കും? ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് സാധിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഒരു 1000 അശ്വമേധ യജ്ഞം ചെയ്തതിന്റെ ഫലമാണ് ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്നത്. പിന്നെ ഗോപീചന്ദനം ധരിക്കുന്ന ആളുടെ അടുത്തേക്ക് ആര് വരില്ല? യമരാജൻ വരില്ല. ഗോപീചന്ദനം ധരിക്കുന്ന ആളുടെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകും. അപ്പൊ അദ്ദേഹം എവിടേക്ക് തിരിച്ചു പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. കാരണം ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ യമരാജന് വരാൻ സാധിക്കില്ല. അപ്പൊ ആരായിരിക്കും വരുന്നത്? ഭഗവാന്റെ പാർഷദന്മാരായിരിക്കും വരുന്നത്. അപ്പൊ അവരെ കൂടെ എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ ഗർഗസംഹിതയിൽ പറയുന്നതാണിത് ഈ ഗോപീചന്ദനത്തിന്റെ ഗുണങ്ങളെ കുറിച്ച്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് അജാമിളന്റെ കഥ പറയാണ്ടായിരുന്നു അല്ലെ? പറയാനുള്ളത് എന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അജാമിളൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭാഗവതത്തിലുള്ള ഒരു കഥയാണ് അജാമിളൻ അല്ലെ. അജാമിളൻ എന്ന് വെച്ചാല് കന്യാകുബ്ജ എന്ന് പറഞ്ഞ രാജ്യത്തിലാണ് ആര് ജീവിച്ചിരുന്നത്? അജാമിളൻ ജീവിച്ചിരുന്നത്. ഒരു ബ്രാഹ്മണനായിരുന്നു അജാമിളൻ. ഒരിക്കല് വനത്തിൽ വെച്ചിട്ട് ഒരു ദാസിയെ കാണാൻ ഇടയായി. പിന്നെ അവളില് ഭയങ്കര സ്നേഹം തോന്നി. അങ്ങനെ ഭാര്യയും കുടുംബത്തെയൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം ആ ദാസിയോടൊപ്പം ജീവിക്കാൻ തുടങ്ങാണ്. അങ്ങനെ മോശമായ വഴികളിലൂടെ കുറെ ധനം സമ്പാദിച്ചു. അധർമ്മികയായിട്ട് ജീവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് അതില് 10 മക്കൾ അതിലുണ്ടാവും. അങ്ങനെ ഏറ്റവും ഇളയ മകന് നാരായണൻ എന്ന പേരിടാണ്. അങ്ങനെ ആ മകനോട്, ഇളയ മകനോട് ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെ കുറെ കാലങ്ങൾ കടന്നു. അജാമിളൻ വയസ്സായി, മരണശയ്യയിലായി. അപ്പൊ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ആരാ വരുന്നുണ്ടാവാ? ചെയ്ത പ്രവർത്തികളൊന്നും നല്ലതല്ലല്ലോ. അപ്പൊ യമദൂതന്മാര് ആണ് വരുന്നത്. അങ്ങനെ ഭയന്നിട്ട് ആരെ വിളിക്കാണ്? അജാമിളൻ നാരായണ മകനെയാണ് വിളിച്ചു. പക്ഷെ മകനെയാണ് വിളിച്ചതെങ്കിലും ആ വിളി കേട്ടത് ആരാണ്? വിഷ്ണു പാർഷദര്, ഭഗവാൻ വിഷ്ണുവിന്റെ പാർഷദന്മാര് കേട്ട് ഭഗവാന്റെ നാമമല്ല കേട്ടത്. അപ്പൊ അവിടെ നിന്ന് വിഷ്ണുദൂതന്മാര് വന്നു. അങ്ങനെ യമദൂതന്മാരെ തടയാണ് ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ നാമം ചൊല്ലിയത് കൊണ്ട് ആരായിട്ട് മാറിയത്? ഭഗവാന്റെ ഭക്തനാണ് അജാമിളൻ. പാപത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. ബോധപൂർവം അല്ലാതെ പോലും നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മളെ എന്താണ്? പാപങ്ങൾ നശിപ്പിക്കുമെന്ന് ആര് വിശദീകരിച്ചു കൊടുക്കാണ്? വിഷ്ണുദൂതന്മാര് പറയാണ്. നമ്മള് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ വിളിച്ചതല്ല, ശരിക്കും ആരെ വിളിച്ചത്? മകനെയാണ് വിളിച്ചത്. പക്ഷെ അങ്ങനെ ചെയ്താൽ പോലും എന്താണ്? പാപത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുമെന്ന് ഭഗവാന്റെ നാമത്തിന്റെ മഹിമയാണത് പറയുന്നത്. അങ്ങനെ യമദൂതന്മാര് പിന്മാറി അതിൽ നിന്ന്. പിന്നെയും കുറച്ചു നാളും കൂടി അജാമിളൻ താമസിച്ചു. പിന്നെ അജാമിള എന്താണ് മനസ്സിലായി, തന്റെ തെറ്റുകൾ മനസ്സിലായിട്ട് അജാമിളൻ മോക്ഷം നേടാൻ ഹരിദ്വാറിലേക്ക് പോകുന്നു എന്നാ പറയുന്നത്. അങ്ങനെ പോയി തപസ് ചെയ്ത് ഒടുവിൽ അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? ഭഗവാന്റെ പരമപദം പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ അത്രയും ശക്തി എന്തിനുണ്ട്? ഭഗവാന്റെ നാമത്തിനുണ്ട്. നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന് ചോദിച്ചോട്ടെ. ചോദിച്ചോളൂ. മഹാമന്ത്രം ചൊല്ലുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം ഉള്ള ചോദ്യമില്ലേ? അതിന്റെ ഉത്തരം എന്താണ്? കൃഷ്ണ, മഹാമന്ത്രം ചെല്ലുന്നതിന്റെ ഗുണങ്ങൾ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന് മനസ്സമാധാനം, രണ്ടാമത്തത് ജ്ഞാനോദയം, സന്തോഷം, അതീന്ദ്രിയമായ ആനന്ദം, ജ്ഞാനോദയം, ഇല്ലാതാകും. അതല്ലേ എന്റെ ആൻസർ വരുന്നത്?
അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടപ്പം ആൻസർ എഴുതിയത് അതായിരുന്നു, പക്ഷെ അത് തെറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. തെറ്റാന്നാ എനിക്ക് വന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അല്ല, അതില് ഓപ്ഷൻ തന്നിരിക്കുന്നത് ഓപ്ഷൻ എന്താ? ഉണ്ടായിരുന്നു. ഓപ്ഷൻ തന്നത് പിന്നെ ഉം, ഇങ്ങനത്തെ അല്ലായിരുന്നു? ആറാമത്തെ ഏതാ തീയാണത്? ആറാമത്തേത്, ആറാമത്തെ അധ്യായം. ഒരു മിനിറ്റ്, ഞാൻ ക്വസ്റ്റ്യൻ. മനസമാധാനം, ജ്ഞാനോദയം, യഥാർത്ഥ സന്തോഷം, മുകളിലെ എല്ലാം. മുകളിലെ എല്ലാം എന്നാണ് ശരിയായ ഉത്തരം. അതാ ശരി. നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മുകളിലെ എല്ലാം എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഞാൻ മനസമാധാനം, ജ്ഞാനോദയം എന്ന് എഴുതിനായിരുന്നു. അപ്പൊ അതെനിക്ക് തെറ്റാന്ന് പത്താമത്തെ മഹാമന്ത്ര ശരി. മനസമാധാനം, അതിന്റെ ഉത്തരം. യഥാർത്ഥ സന്തോഷം, മൂന്നും ഉണ്ടല്ലോ. എല്ലാതും കിട്ടുന്നല്ലേ, അപ്പൊ നമുക്ക് എല്ലാതും വേണ്ടേ? മുകളിലെല്ലാം തന്നെയല്ലേ എന്റെ അതല്ലേ മൂന്നാമത്തെ ശരിയായ ഉത്തരം. എനിക്ക് ശരി കിട്ടിയിട്ടുണ്ട്. സി ആണ് ഉത്തരം. അതെ, അതറിയാൻ വേണ്ടിട്ടാണ്. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഇന്നലെ 6:30 കയറാൻ നോക്കിയിട്ട് കുറച്ച് നേരം എനിക്ക് ഇരിക്കാൻ പറ്റിയുള്ളായിരുന്നു. അപ്പൊ ഇന്ന് അറ്റൻഡൻസ് നമ്മളായിട്ട് തന്നെ മാർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയുണ്ടോ? ഇല്ല, നമ്മളാണ് അറ്റൻഡൻസ് എടുക്കുക. അറ്റൻഡൻസ് നമ്മളാണ് എടുക്കുക. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം, എന്നിട്ട് നമുക്ക് പോവാം കേട്ടോ. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ബ്രഹ്മം? എന്താണ് ബ്രഹ്മം? എന്താണ് അധ്യാത്മം? എന്താണ് കർമ്മം? എന്താണ് അതിഭൂതം? എന്താണ് അതിദൈവം? ആര് ചോദിക്കുന്ന അവിടെ? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങള്. ഭഗവാൻ കൊടുക്കുന്ന ഉത്തരം എന്താണ്? എന്താണ് ബ്രഹ്മം? എന്താണ് പറഞ്ഞത്? അവിനാശിയും ബ്രഹ്മം. പിന്നെ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. എന്താണ് ആധ്യാത്മികം? ശരീരം നിലനിർത്താൻ എന്താണ് അതിഭൂതം? എന്താണ് അതിദൈവം? ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളെ വിശ്വാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ്. അത് വിഷയപരമായിട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയേണ്ടതാണ്. അങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്ക് ഇതിന് ഇട നൽകും. ഹരേ കൃഷ്ണ. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നതില് അല്ല, എന്താണ് മൂന്നാമത്തെ കാര്യം? കർമ്മം. കർമ്മം എന്താണ് പറഞ്ഞത്? ആ ശരീരം നിലനിർത്താൻ വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെയാണ് കാമ്യകർമ്മം, കർമ്മം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് അതിഭൂതം, അതിയജ്ഞം, അതിദൈവം പറഞ്ഞു അല്ലെ. അതിഭൂതം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അതിയജ്ഞം ഭഗവാന് തന്നെയാണ്. സൂര്യൻ ചന്ദ്രൻ. അതിയജ്ഞൻ എന്ന് പറഞ്ഞാല് ഭഗവാനെ തന്നെയാണ് നമ്മൾ എന്ത് പറയണത്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഈ ദൈവം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാന്റെ വിശ്വരൂപം. സൂര്യചന്ദ്രന്മാരല്ല, ഭഗവാന്റെ വിശ്വരൂപത്തെ. ഭഗവാന്റെ വിശ്വരൂപം, ഈ എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് എന്ത് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത് കേട്ടോ. 8ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? ആരാണോ എന്നെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ എന്നെ മാത്രം സ്മരിക്കുന്നത് അവന് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. ആരാണോ എന്നെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ സ്മരിക്കുന്നത് അവന് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. ഒരു സെക്കൻഡ് കേട്ടോ. മതജി മ്യൂട്ടിൽ വെച്ചോളൂ. മതജി അവിടുത്തെ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
അടുത്തത് ഏതാണ് നമ്മളെ ക്വസ്റ്റ്യൻ വരുന്നത്? എട്ടാമത്തെ പറഞ്ഞില്ല. പരമപുരുഷൻ എങ്ങനെ ധ്യാനിക്കണമെന്നാണ് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? എങ്ങനെയാണ്? പരമനിയന്താവാണ്, സർവജ്ഞനാണ്, ആദിപുരുഷനുമാണ്, സർവനിയന്താവ്, അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനുമാണ്, ഭൗതികമായ അനുമാനങ്ങൾക്ക് അതീതനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. അതെ, 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത് അതേപോലെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ദുഃഖാലയമാണ്. ദുഃഖാലയം അശാശ്വതം, ശാശ്വതവുമല്ല ലോകം, ദുഃഖാലയവുമാണ്, പിന്നെ ശാശ്വതവുമല്ല. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വേദാന്തികള് അവ്യക്തം എന്ന് പറയുന്നതും, പിന്നെ ഒരിക്കല് ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതാവാത്ത ലോകം, അതാണ് ഭഗവാന്റെ ലോകം അല്ലെ. വേദാന്തികള് അവ്യക്തം എന്ന് പറയുന്നത് പറഞ്ഞില്ല. അത് ശ്ലോകമാണ് അതിൽ പറയുന്നത്. 8:21 ശ്ലോകം. അതിൽ പറയുന്നതാണ് ഒരിക്കലും ചേർന്ന് പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്, ധാമം. ഗോപീചന്ദ്രൻ ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? കേൾക്കുന്നയാൾ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവും. അത് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന് ഫലം കിട്ടും. 1000 ഫലം ലഭിക്കും. 28ാമത്തെ പിന്നെ എന്താണ് പറഞ്ഞത്? ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും, അതും പറയണില്ലേ? 1000 അശ്വമേധങ്ങള്. പിന്നെ യമരാജൻ സമീപിക്കില്ല, യമരാജൻ പോലും അടുക്കില്ല എന്ന് പറയുന്നില്ലേ? അതും പറയണം കേട്ടോ. പിന്നെ 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവ ഭഗവത്സേവനം കൊണ്ട് പുണ്യഫലങ്ങൾ ഭഗവത്സേവനം കൊണ്ട് മേൽപ്പറഞ്ഞ പുണ്യങ്ങൾ ലഭിക്കും, ഭക്തന് ലഭിക്കുന്നു. അവസാനം സനാതനമായ പരമപദത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ വേദപഠനം ചെയ്യുന്നതും, ദാനം ചെയ്യുക, പിന്നെ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുമാത്രം ചെയ്താൽ കിട്ടും? ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രം കിട്ടും. പിന്നെ വേറെ ഒന്നും കൂടി നമുക്ക് കിട്ടും, ഭക്തിയുടെ സേവനം ചെയ്താൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. പക്ഷെ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഫലം മാത്രമേ കിട്ടുള്ളൂ, പുണ്യഭൂമിയിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കില്ല. പക്ഷെ ഭക്തിയുടെ സേവനമാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 4 കാര്യം ചെയ്യുന്നതിന്റെ ഫലം കിട്ടുകയും ചെയ്യും, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും പറ്റും, സാധിക്കും. പിന്നെ ഈ അധ്യായത്തിന്റെ പേര് പരമപദപ്രാപ്തി. ഇത് ഏത് യോഗമാണ്? ഈ അധ്യായം ഏത് യോഗത്തിലാണ്? കർമ്മയോഗം അല്ല, ഇത് ഭക്തിയോഗം, 2ാമത്തെ ഭാഗം. ഭക്തിയോഗം. ഭക്തിയോഗത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്.